ഒരുപാട് ചിരിപ്പിക്കുന്ന പലരുടെയും ജീവിതത്തിൽ ഒരുപാട് ദുഃഖകഥകളുണ്ട്. ഇപ്പം തന്നെ മലയാളത്തിലെ തന്നെ ഹാസ്യനടന്മാരുടെ കാര്യം എടുത്താൽ പോലും അത് ശരിയാണെന്ന് തോന്നിയിട്ടുണ്ട്. താങ്കളെ ഈ തമാശക്കാരനാക്കിയത് ജീവിതത്തിലെ ദുഃഖകരമായ അനുഭവങ്ങളാണോ? ദുഃഖകരമായ അനുഭവങ്ങളെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം എൻ്റെ വീട്ടിൽ അപ്പനും നമുക്ക് നന്നായിട്ട് കഷ്ടപ്പെട്ട് തന്നെയാണ് വളർത്തി. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ നാട്ടിൽ ഏറ്റവും അധികം കഷ്ടപ്പെട്ട മാതാപിതാക്കൾ എൻ്റെ ആയിരിക്കും. അതുപോലെ പക്ഷേ അവരൊന്നും ഒരിക്കലും ഇല്ലായ്മ എന്ന് പറഞ്ഞാൽ ഈ പട്ടിണി കിടക്കേണ്ട സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് ഞാൻ ഇളയ മകനായപ്പോൾ എൻ്റെ മൂത്തതുങ്ങൾ ചില ബുദ്ധിമുട്ട് കിട്ടുകയാണ്. അതായത് എൻ്റെ ചേട്ടൻ 15 വയസ്സ് മൂത്തതാണ്, ഞാൻ അപ്പൻ്റെ 52-ാമത്തെ വയസ്സിലുണ്ടാകുന്ന. പക്ഷേ എനിക്ക് തോന്നിയില്ല അപ്പനും അമ്മച്ചൊക്കെ ഈ വിഷമത്തിനിടയിൽ കൊച്ചു കൊച്ചു തപാശകളൊക്കെ അവരും പറയുമായിരുന്നു. ജീവിതത്തെ രസമായിട്ട് കണ്ടവരാണ് അവരുടെ. ഞാൻ പറഞ്ഞു അവരുടെ വിഷമങ്ങൾ പോലും ചിരിയിലൂടെ അവരാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നിയ കാര്യം കുട്ടിക്കാലത്ത് എൻ്റെ കൂട്ടുകാരെന്ന് പറയുന്നത് ഒരുപാട് പ്രായമുള്ളവരായിട്ട് എനിക്ക് കമ്പനിയുണ്ട്. അതായത് എൻ്റെ അപ്പൻ്റെ കൂട്ടുകാരും എൻ്റെ സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ ഒരു 3 ജനറേഷനായിട്ടൊക്കെ ഞാൻ ഒന്നിച്ച് കമ്പനി കൂടിയിട്ടുണ്ട്. അതായത് അപ്പൻ, മകൻ, വല്യപ്പൻ. അപ്പം ഇവരുടെ 3 പേരുടെയും ചിലപ്പോൾ മനസ്സിലാക്കി സൂക്ഷിപ്പുകാരൻ വരെ ആയിട്ടുണ്ട് ഞാൻ. പള്ളിയിലച്ഛൻ ആകണമെന്നുള്ള ആഗ്രഹം എങ്ങനെ ഉണ്ടായതാണ്? അതിനെന്തെങ്കിലും സമ്മർദ്ദം വീട്ടിൽ നിന്നുണ്ടായിരുന്നു? പള്ളിയിലച്ഛനാകണം എൻ്റെ ഒരു ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ അമ്മച്ചിലെ ആങ്ങള അച്ഛനായിരുന്നു. അപ്പോൾ ഈ അച്ഛൻ വലിയ ഭരണാസില്ല, IMSലായിരുന്നു പുള്ളി, ഫാദർ ദിൽരാജ് എന്ന് പറയും. പുള്ളി വരുമ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് കാണാം, പുള്ളി വരുമ്പോൾ മാത്രമാണ് അമ്മച്ചി കോഴി അവിടത്തൊക്കെയുണ്ട്, ഈ പൂവൻകോഴിയെ കൊല്ലുന്നത്. പിന്നെ പുള്ളി വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ബഹുമാനം, അയ്യോ അച്ഛൻ വന്നു, അച്ഛന് കൊടുക്കുന്ന ഭക്ഷണം. അതായത് അച്ഛൻ എന്നും വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കും, കാരണം അന്ന് വീട്ടിൽ ഭയങ്കര ഫുഡായിരിക്കും. പിന്നെ അച്ഛൻ ചിലപ്പോൾ നമ്മളെയും കൊണ്ട് ചില വീടുകളിലൊക്കെ പോകും, അപ്പം അവിടെയും ഭയങ്കര ഫുഡായിരിക്കും. എനിക്ക് തോന്നുന്നു എൻ്റെ അനുഭവത്തിൽ ഒരു സംഭവമുണ്ട്. ഒരിക്കൽ അച്ഛൻ, അപ്പോൾ എൻ്റെ കസിൻസൊക്കെ ഉണ്ട് വേറെ, അച്ഛൻ വരുമ്പോൾ അവരെ കൊണ്ടുപോകാം. അതായത് ഈ അച്ഛൻ്റെ അനിയൻ്റെ അല്ല ചേട്ടൻ്റെ മകൻ മക്കൾ, അപ്പോൾ ഞാൻ അച്ഛൻ്റെ പെങ്ങടെ മകനാണ്. അപ്പോൾ അവരെ കൊണ്ടുപോകുന്നു. അപ്പോൾ ഞാൻ ഓർക്കുന്ന ചെയ്യുമ്പോൾ അച്ഛൻ അവരെ കൊണ്ടുപോകുന്നു, ഒരിക്കലും എന്നെ അങ്ങ് കൊണ്ടുപോകുന്നില്ലല്ലോ, ഞാൻ വെച്ചാൽ ചെറുതാണ്. അപ്പോൾ അമ്മച്ചി എന്ന് അച്ഛനോട് പറഞ്ഞു, അച്ഛൻ രായൻ്റെ പിള്ളേരെ കൊണ്ടുപോകുന്നുണ്ട്, അവനെ അങ്ങ് കൊണ്ടുപോകുന്നില്ലെന്ന് പറഞ്ഞു. അവനൊരു വിഷമമുണ്ടെന്ന് തോന്നുന്നു. അതിനെന്താ, ഞാൻ ഏറ്റുമാൻ്റെ സിസ്റ്റർ ദയയുടെ വീട്ടിൽ പോകുന്നുണ്ട്, അപ്പോൾ ഞാൻ അവനെ കൊണ്ടുപോകാം. അങ്ങനെ എന്നെ കൊണ്ട് പോയി. ഞാനവിടെ ചെല്ലുമ്പോൾ കാണുന്ന ഒരു ടേബിൾ നിറച്ച് പലതരത്തിലുള്ള ഭക്ഷണമാണ്, എവിടും തുടങ്ങണമെന്ന് പറയും അതുപോലെ ഇരിക്കും. അപ്പോൾ എൻ്റെ ടേബിളും തലയായിട്ട് ഇങ്ങനെ ഇരിക്കുക. എൻ്റെ അച്ഛൻ വളരെ ഫോർമലായിട്ടൊരു ബിസ്ക്കറ്റ് ഇങ്ങനെ ഒടിച്ച്, ഏതാ ഞാൻ അധികം കഴിക്കുന്ന ആളല്ല, ഞാൻ ഏതായാലും ഒന്നും നോക്കില്ല, അറ്റം മൂലം കൊടുത്ത് തുടങ്ങി. ഉടനെ വിളമ്പുന്ന ഒരാൾ പറഞ്ഞു, അച്ഛനൊന്നും കഴിക്കുന്നില്ലോ എന്ന്. ഉടനെ വേറെ ആളെ, അച്ഛൻ കഴിക്കുന്നില്ല, അച്ഛനോട് വല്ല കൊച്ചു കഴിക്കുന്നുണ്ടെന്ന്. അത് പിന്നെ അച്ഛൻ എന്നെ എങ്ങും കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അതെനിക്കൊരു അച്ഛൻ. പിന്നെ ഞാൻ പറഞ്ഞു ഇതാണ് മെയിനായിട്ടും ഒരു ഭക്ഷണപ്രിയനാണോ ജോണി? നല്ല ഭക്ഷണം ആർക്കും ഇഷ്ടമില്ലാത്ത, നമ്മളെല്ലാവരും നല്ല ഭക്ഷണം ഇഷ്ടപ്പെടുന്നത്. പിന്നെ ഞാൻ നന്നായി പാചകം ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിലെ അമ്മച്ചി എന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഒരുപാട് എണ്ണ അങ്ങനെ ചേർക്കില്ല, ഉള്ളത് വെച്ചൊക്കെ ചേർത്ത് ഒരു കറി വെച്ച് തന്നാലും എന്നാ ടേസ്റ്റായിരുന്നു. ഇന്നിപ്പോൾ എനിക്ക് വന്ന് എല്ലാം കൂടിയപ്പോഴാണ് ടേസ്റ്റ് പറയുന്നത്. അന്ന് നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് കൂടിയല്ലേ ആ ടേസ്റ്റ് ഉണ്ടായത്? അല്ല, അതിനകത്ത് വ്യത്യാസമുണ്ട് സാറേ. വിശപ്പ് ഇന്നും നമുക്ക് ചിലപ്പോൾ 2 ദിവസം കഴിക്കാനുള്ള വിശപ്പ് വരികയല്ലേ ഉച്ച ഒരു. പക്ഷെ അന്നെന്ന് പറഞ്ഞാൽ ഒരു കലർപ്പുമില്ലായിരുന്നു ഒരു സാധനത്തിലും. നമ്മൾ കിട്ടുന്നത് വെച്ച് ഇപ്പം ഇപ്പം നമ്മൾ ഇന്ന് എന്തിനു സാറ് കരിയാപ്പല വരെ, ആ കരിയാപ്പല വരെ അവിടെ നിന്ന് പോയി അപ്പുറത്ത് പറമ്പിൽ നിന്ന് പോയിരുന്നു, അല്ലെങ്കിൽ അപ്പുറത്ത് പോയി വീട്ടിൽ പോയി ഇച്ചിരി മുളകുപൊടി പിടിച്ചുണ്ടോ, അല്ലെങ്കിൽ കുരുമുളക് അവിടെ കിടക്കുന്ന കൊടിയെന്ന് പറിച്ചിട്ട് അരച്ച്, അങ്ങനത്തെ ഒരു ആ ഒരു ഇന്ന് എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് പഴയ കാലത്തെ ഭക്ഷണം എന്ന സാധനം അന്യം നിന്ന് പോയി. ജീവിതത്തിലുള്ളൊരു പോസിറ്റീവ് കാഴ്ചപ്പാടാണ് എന്ന് മനസ്സിലായി. എന്നാലും കരയിച്ച അനുഭവങ്ങൾ താങ്കൾക്കും ഇല്ലേ? ഇപ്പം നമ്മൾ മഞ്ഞമല്ല, അപ്പൻ്റെ 52-ാമത്തെ വയസ്സിൽ ഞാൻ ഉണ്ടാവണേ. അവർ നന്നായിട്ട് കഷ്ടപ്പെട്ടതാണ് എനിക്ക് വേണ്ടി. അവരുടെ എനിക്കൊരു ജസ്റ്റ് ഒരു നല്ല കാലം ഞാൻ CID മൂസം കഴിഞ്ഞപ്പോഴാണ് അമ്മച്ചി മരിച്ചു. പക്ഷേ അപ്പോഴേക്കും അമ്മച്ചിയുടെ ഓർമ്മ നഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ അവർ ഒന്ന് നന്നായിട്ട് നോക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു. അല്ലാതെ സിനിമയിൽ തിക്താനുഭവങ്ങളൊന്നും ഇല്ല, സിനിമയ്ക്ക് വേണ്ടി താങ്കൾ എന്തൊക്കെ സഹിച്ചു? സിനിമയിൽ തിക്താനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒരുപാട് പേർക്ക് ചാൻസ് ചോദിച്ച് പോവുകയും ചിലപ്പോൾ അങ്ങോട്ട് ഇല്ലെന്ന് പറയാം. പിന്നെ അതൊക്കെ നമുക്കും ഉണ്ടായിട്ടുണ്ട് പിന്നീട് സ്വാഭാവികമായിട്ടുള്ള. പക്ഷേ ഞാൻ അതിനെയൊക്കെ എനിക്കൊരിക്കലും ഒരു അങ്ങനെ, കാരണം അതിനൊക്കെ എത്രയോ വലുതാണ് നമുക്ക് കിട്ടിയത്. സിനിമയ്ക്ക് വേണ്ടിയിട്ട് ചെന്നൈയിൽ ചെന്നതിന് ശേഷം തിരിച്ച് നാട്ടിലേക്ക് പോരണമെന്നൊരു പ്രേരണ ഒരു സമയത്തും ഉണ്ടായില്ലേ, ഒരു സാഹചര്യത്തിലും ഉണ്ടായില്ലേ? ഈ ജോക്കുട്ടനാണ് എന്നെ ചെന്നൈ കൊണ്ടുപോയി. ചെന്നൈ കൊണ്ടുപോയിട്ട് അവിടെ അസോസിയേറ്റ് ഡയറക്ടറോട് എന്നെ ആക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു രണ്ട് ഒരു മുറിയുണ്ട്, ഒരു പനമ്പയുണ്ട് അവിടെ. അപ്പോൾ പുള്ളി വന്നു, പുള്ളി സിംഗപ്പൂർ പോകുന്ന യാത്രാവേളയിലാണ് ഈ മദ്രാസിൽ വരുന്നത്. പുള്ളി ഒരു 100-300 രൂപയൊക്കെ തരും. അവിടെ ഞാനവിടെ താമസിക്കുന്നു. അപ്പം രാവിലെ ചാൻസ് ചോദിച്ചാൽ നടക്കും. അപ്പോൾ പുള്ളിക്കാരനൊരു അസോസിയേറ്റ് ഡയറക്ടറാണ്. അവിടെ പനമ്പയ കിടക്കും. അപ്പോൾ ചില ദിവസങ്ങളിൽ പൈസ പെട്ടെന്ന് ചിലപ്പോൾ തീർന്നു പോകും, പിന്നെ നമ്മൾ ബുദ്ധിമുട്ട് ആരോടും ചോദിക്കാൻ പറ്റത്തില്ല. നാട്ടിൽ പട്ടിണി കിടക്കാത്ത ഞാൻ അവിടെ ചെന്ന് ദിവസങ്ങളോളം വന്ന് കഴിക്കാതൊക്കെ വെള്ളം കുടിച്ച് മാത്രമൊക്കെ നിന്നിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു കാര്യം ഉണ്ടായിരുന്നു, നമ്മൾ സിനിമ എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചു തിരിച്ചൊരു
ഒന്നും ആകാതെ അല്ലെങ്കിൽ എങ്ങും എത്താതെ അങ്ങോട്ട് പോകാനുള്ളൊരു അഭിമാനം നമ്മളെ അയച്ചില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ പിടിച്ചു നിന്നില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ എന്നോട് അമ്മച്ചിയൊക്കെയാണെങ്കിൽ എഴുത്തെഴുതുമ്പോൾ പറയും, മോനെ നിനക്ക് അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ പോരടാന്ന് പറയായിരുന്നു. പക്ഷേ ഞാൻ അത് എന്തായാലും ശരി ഇവിടെ നിന്നിട്ട്, കാരണം അപ്പോഴേക്കും ജോക്കുട്ടനാണെങ്കിലും എടാ ഞാൻ പല ഡയറക്ടേഴ്സോട് സംസാരിക്കുന്നുണ്ട്, നിനക്ക് കിട്ടും, അപ്പോൾ തുളസിദാസ് സാറിനോടൊക്കെ ജോക്കുട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ഒന്നര വർഷക്കാലമാണ് ഒരല്പം ബുദ്ധിമുട്ട്. ആ സമയത്ത് ഈ അസോസിയേറ്റ് ഡയറക്ടർ കറോഫിൽ കെ ജി രാജശേഖരൻ എന്ന് പറഞ്ഞ സംവിധായകൻ്റെ ഒരു പടം, ആ പടത്തിൻ്റെ കൂടെ സിംഹധ്വനി എന്ന് പറഞ്ഞ സുരേഷ് ഏട്ടനും സുരേഷ് ഗോപിച്ചേട്ടനും ഉർവശി ചേച്ചി അഭിനയിച്ച പടത്തിന് അത് 8 ദിവസം ഷൂട്ടിംഗ് അറ്റൻഡ് ചെയ്തു. അത് അന്നാണ് ഞാൻ ആദ്യം ഷൂട്ടിംഗ് കാണുന്നത്. അപ്പോൾ MGR സത്യ സ്റ്റുഡിയോയിൽ, MGR സത്യ സ്റ്റുഡിയോയിലാണ് ആദ്യം ഉർവശി ചേച്ചി ഒരു പാട്ടെടുക്കുന്നത് ഞാൻ കാണുന്നത്. അപ്പോൾ അത് അങ്ങനെ ചെയ്തു. പിന്നെ രണ്ട് പടം എഡിറ്റിംഗ് അപ്രന്റീസായിട്ട് ഈ പടത്തിൻ്റെ ഒരു ശിവചന്ദ്രൻ എന്ന് പറഞ്ഞൊരു എഡിറ്ററോട് ശിവചന്ദ്രേട്ടനോട് പോയി, അങ്ങനെയൊക്കെ നമ്മൾ ഇത് ചെയ്തു. പിന്നെ എനിക്ക് പറഞ്ഞാൽ നാട്ടിലും എനിക്ക് പറഞ്ഞു ചിലപ്പോൾ ചില ചീട്ടുകളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഈ കണ്ണൂർ രാജേട്ടനും ഈ ചന്ദ്രേട്ടനൊക്കെ ചീട്ട് കളിക്കും. എനിക്കന്ന് നല്ല വരച, ഞാൻ എവിടെ നിന്നും 10 രൂപ ഒപ്പിച്ചുകൊണ്ട് പോയി ഔട്ട്റേറ്റൊക്കെ അടിക്കുമായിരുന്നു. റമ്മയിൽ ഔട്ട്റേറ്റ് സാറിന് അറിയാമെന്ന് തോന്നും. അപ്പോൾ അത് ഒരു, അപ്പം എനിക്ക് കുറച്ച് പൈസ കിട്ടിക്കഴിയുമ്പോൾ കണ്ണൂർ രാജേട്ടന് ദേഷ്യം വരും. രാജേട്ടൻ പറയും, റബ്ബർത്തോട്ടത്തിലൊക്കെ ഇരുന്ന് കളിച്ചവനൊക്കെ വന്ന് ഇവിടെ വന്ന് കളിക്കാൻ വന്നേക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ലപ്പോൾ ആ ചീട്ടുകളിയിൽ ഉണ്ടായ ഭാഗ്യം ജീവിതത്തിൽ പൊതുവേ ഉണ്ടായോ? ചീട്ട്, പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഭാഗ്യമില്ലെന്ന് ഞാൻ എങ്ങനെ പറയും എന്നെ? കാരണം എനിക്കൊരു സിനിമയിൽ എത്തണമെന്ന് ആഗ്രഹിച്ചുള്ളൂ. എന്നെ സംവിധായകനാക്കി, ഇപ്പം നടനാക്കി, നമ്മൾ ആഗ്രഹിച്ചാൽ കൂടുതൽ ഉടനെ വരാൻ തന്നിട്ടുണ്ട്. അപ്പോൾ എന്നെ ഭാഗ്യമുള്ളവനായിട്ട് തന്നെയല്ലേ എനിക്ക് കാണാൻ പറ്റുള്ളൂ.